ഞാനിത് ഷൂട്ട് ചെയ്ത് കുറേ ഒളിച്ചിരുന്നൊക്കെ ഷൂട്ട് ചെയ്തെടുത്ത് കൊണ്ടുവന്നു. എനിക്കത് ഷൂട്ട് ചെയ്യാതിരിക്കാൻ പറ്റിയില്ല. നാട്ടിൽ കൊണ്ടുവന്ന് സഞ്ചാര അക്കാലത്ത് സംപ്രേഷണം ചെയ്തപ്പോൾ ഞാൻ ഈ കഥയൊക്കെ പറയുകയും ചെയ്തു സഞ്ചാരത്തിനകത്ത്. അതായത് ഷൂട്ട് ചെയ്യാൻ അനുവദിക്കില്ലായിരുന്നു, ഞാനിത് പ്രേക്ഷകർക്ക് വേണ്ടി ഒളിച്ച് ഷൂട്ട് ചെയ്തതാണിത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് സംപ്രേഷണമൊക്കെ കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്കൊരു കത്ത് കിട്ടി. 9ാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുന്ന ഒരു പെൺകുട്ടി അയച്ച കത്താണ്. ഈ കത്ത് എൻ്റെ കണ്ണ് തുറപ്പിച്ചൊരു കത്താണ്. ആ കത്തിൽ കുട്ടി ഇതാ ചോദിച്ചിരുന്നത്, അങ്കിൾ ഇങ്ങനെ സ്പെയിനിലെ ഫ്ലമിംഗോ നൃത്തം ഷൂട്ട് ചെയ്ത് കണ്ടു, നല്ല ഡാൻസായിരുന്നു. പക്ഷേ എനിക്കൊരു സംശയം, അവിടെ നിങ്ങൾക്ക് ടിക്കറ്റ് തരുമ്പോഴും അവർ കർശനമായിട്ട് പറഞ്ഞു വിട്ട് ഷൂട്ട് ചെയ്തിരുന്നു. ഈ അങ്ങേപ്പോലുള്ള ഒരാൾ യാത്ര ചെയ്യുമ്പോൾ അവിടുത്തെ നിയമം അനുസരിക്കുകയല്ലേ വേണ്ടത്? ഞങ്ങളെ കാണിക്കാൻ വേണ്ടിയാണെങ്കിൽ കൂടി അത് ഷൂട്ട് ചെയ്ത് ശരിയായോ? അത് തെറ്റായിപ്പോയില്ലേ? ശരിക്കും ഞാൻ അപ്പോഴാണ് അതിൻ്റെ തിരിച്ചൊന്ന് ആലോചിച്ചത്. ശരിയല്ലേ, അവർക്ക് എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കാണും. അതിനുശേഷം ഞാൻ പിന്നീട് ഒരിക്കലും ഷൂട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞിടത്ത് ഒളിച്ച് ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്തിട്ടില്ല. ശരിക്കും ആ കുട്ടി എന്നെ ഒരു പുതിയ പാഠത്തിലേക്ക് നയിക്കുകയായിരുന്നു. കാരണം പാടില്ല എന്ന് പറയുന്നിടത്ത് പോയി ഷൂട്ട് ചെയ്തെടുക്കലല്ല മിടുക്കുക എന്നും ആ നിയമം അനുസരിക്കലാണ് നമ്മളുടെ കർത്തവ്യമെന്നും ഞാൻ അന്ന് തീരുമാനിച്ചു.